നിങ്ങൾക്ക് വേണ്ട ആദരവും ബഹുമാനവും കൊടുക്കേണ്ടത് ബഹുമാനവും നൽകേണ്ടത് ഇബാദത്തിന്റെ ഭാഗമാണ്. അത് നമ്മുടെ ബാധ്യതയാണ്. وَلَقَدْ بَعَثْنَا فِي كُلِّ أُمَّةٍ رَسُولًا أَنِ اعْبُدُوا اللَّهَ പ്രവാചകന്മാരോട് അല്ലാഹുവിനനുസരിക്കണം എന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ പ്രവാചകന്മാരെ അല്ലാഹു നിയോഗിച്ചിരിക്കുന്ന പോലെ അലിമീങ്ങളുടെ ഉത്തരവാദിത്വമാണ് ലോകരക്ഷിതാവിനെ മനുഷ്യരുടെ സൃഷ്ടാവിനെ പറഞ്ഞു കൊടുക്കുന്നത് ഉത്തരവാദിത്വമാണ്. وَلَقَدْ أَرْسَلْنَا رُسُلَنَا بِالْبَيِّنَاتِ وَأَنزَلْنَا مَعَهُمُ الْكِتَابَ وَالْمِيزَانَ لِيَقُومَ النَّاسُ بِالْقِسْطِ അള്ളാഹു അറിവും ജ്ഞാനവും കിതാബും ഗ്രന്ഥവും നൽകുന്നു. ലിയഖൂമ അന്നാസു ബിൽ ഖിസ്ത്, നേർവഴിയിൽ സത്യത്തിന്റെ നീതിയുടെ വഴിയിൽ ജനങ്ങളെ നടത്തേണ്ട ഉത്തരവാദിത്വമുണ്ട് പണ്ഡിതന്മാർക്ക്. ഇത് ചെറുതല്ല, അത് വലിയൊരു ഉത്തരവാദിത്വമാണ്. അള്ളാഹു നമ്മുടെ ഉലമാഇനതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മറ്റുള്ളവരോട് ആരോട് അനീതി ചെയ്യുന്നതും ദുൽമാണെങ്കിൽ ആലിമീങ്ങളോട് അനീതി ചെയ്യുന്നത് ഏറ്റവും വലിയ ദുൽമാണ്. റബ്ബാനികളായ അള്ളാഹുവിന്റെ ആലിമീങ്ങളോട് എന്തെങ്കിലും തരത്തിൽ അനീതി ചെയ്യുന്നത് ദുൽമാണ്. അവർ പറയേണ്ടത് പറഞ്ഞ സ്ഥലത്ത് അവർ പറഞ്ഞിരിക്കും. ദീനാണ് അവർ പറയുന്നത്, ദീനാണ്.